ഓരോ കാലത്തിനും ഓരോ ഭാഷയ്ക്കും ഓരോ ദേശത്തിനും ഉണ്ടാകും ചില പ്രതിഭകളുടെ അടയാളപ്പെടുത്തലുകൾ. അദൃശ്യമായ ഈ വ്യക്തിമുദ്ര കൊണ്ടാകും ചരിത്രം ആ കാലത്തെയും ഭാഷയെയും ദേശത്തെയും രേഖപ്പെടുത്തുക. അങ്ങനെയെങ്കിൽ തമിഴ് സിനിമാ സംഗീതത്തിന്റെ രാജമുദ്രയാണ് SP ബാലസുബ്രഹ്മണ്യം. മലയാളിക്ക് യേശുദാസ് എന്താണോ അതാണ് തമിഴിന് SPB. മലയാളികൾക്കും ഏറെ പ്രിയപ്പെട്ട SP ബാലസുബ്രഹ്മണ്യത്തിന് ഇന്ന് 70-ന്റെ തിളക്കം. തമിഴിനെയും തമിഴിനെയും അറിയും മുൻപേ മലയാളിയുടെ ബാല്യം അനുഭവിച്ചറിഞ്ഞതാണ് തമിഴ് പാട്ടുകളുടെ സൗന്ദര്യം. ഓർമ്മയിൽ പണ്ടെന്നോ പതിഞ്ഞുപോയ ആ ഗാനങ്ങൾ മനസ്സിൽ അറിയാതെ കോറിയിട്ട മൂന്നക്ഷരമായിരുന്നു SPB. ജന്മം കൊണ്ട് തമിഴിനല്ലെങ്കിലും SPB യെ ഒരു തമിഴിനായല്ലാതെ കാണാനാവില്ല നമുക്ക്. കാരണം തലമുറകളുടെ നാവിലൂടെ നാം ഏറ്റുപാടിയ തമിഴ് ഈരടികളിലെല്ലാം നിറഞ്ഞു നിന്നത് ഈ മനുഷ്യന്റെ ഹൃദയനിശ്വാസങ്ങളായിരുന്നു. ഇളയരാജയുടെ ഫോക്ക് ടച്ചുള്ള ഗാനങ്ങൾക്ക് SPB യുടെ സ്വരമാധുരി ശ്രുതിമീട്ടിയപ്പോൾ തമിഴകത്തിന്റെ ചലച്ചിത്ര പെരുമയെ ദക്ഷിണേന്ത്യയൊന്നാകെ വണങ്ങി നിന്നു. 7 സ്വരങ്ങളെ തഴുകിയൊഴുകിയ മഹാപ്രവാഹത്തിന് ഇന്ന് 70-ആണ്ടിന്റെ നിറവ്. SPB, നന്ദി. നിങ്ങളുടെ കാലത്ത് ജീവിക്കാനായതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പുണ്യം. SPB എന്ന അലൗകിക നാദം ഒരു സംഗീത വിസ്മയമായി മാറുന്നത് 1980 പുറത്തുവന്ന ശങ്കരാഭരണം എന്ന ചിത്രത്തിലൂടെയാണ്. KV മഹാദേവനായിരുന്നു സംഗീത സംവിധായകൻ. ചിത്രത്തിൽ പാടാൻ ക്ഷണിക്കപ്പെട്ടപ്പോൾ ശരിക്കും പെട്ടുപോയി SPB. കാരണം സംഗീതം ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടില്ലാത്ത ആളായിരുന്നു അദ്ദേഹം. തന്നെക്കൊണ്ട് ഇത് പാടാൻ കഴിയുമോ എന്നതിൽ നിന്നും ആശങ്കകളെല്ലാം അസ്ഥാനത്താക്കി SPB പാടി അതിഗംഭീരമായി. പിന്നീടുള്ളത് ചരിത്രമാണ്. ആന്ധ്രാ സ്വദേശിയായിരുന്ന ബാലസുബ്രഹ്മണ്യത്തിന്റെ സംഗീത ജീവിതം മാറ്റിമറിക്കുന്നത് അദ്ദേഹത്തിന്റെ മദ്രാസി ജീവിതമാണ്. പക്ഷേ ഭാഷയായിരുന്നു SP നേരിട്ട പ്രധാന വെല്ലുവിളി. തെലുങ്കനായ അദ്ദേഹത്തിന് തുടക്കത്തിൽ തമിഴ് അത്ര വഴങ്ങിയിരുന്നില്ല. തമിഴ് നന്നായി പഠിച്ചെടുക്കാൻ SPBയെ ഉപദേശിച്ചത് MS വിശ്വനാഥനാണ്. അതിൽ വിജയിച്ച SPക്ക് മുന്നിൽ തമിഴ് മാത്രമല്ല എല്ലാ ദക്ഷിണേന്ത്യൻ ഭാഷകളും കീഴടങ്ങി. ലളിതമായ ഈണങ്ങളെ പോലും തന്റെ ആലാപന ഭംഗി കൊണ്ട് ഹിറ്റാക്കുക, അതിന് വലിയൊരു ഉദാഹരണമായിരുന്നു പയനങ്ങൾ മുടിവതില്ലേ എന്ന ചിത്രം. ചിത്രത്തിലെ 7 ഗാനങ്ങൾക്കും ഇളയരാജയ്ക്ക് മറ്റൊരു പകരക്കാരനില്ലായിരുന്നു. SPB അതുമാത്രം. കൂട്ടുകെട്ടുകൾ എന്നൊക്കെ പറയുന്നത് അവരായിരുന്നു, ഇളയരാജയും ബാലസുബ്രഹ്മണ്യവും. ഒരുപക്ഷെ ഈ ഗാനം ഇത്രയുമൊക്കെ ഹിറ്റാകുമെന്ന് ഇളയരാജ പോലും കരുതിയിട്ടുണ്ടാകില്ല. SP ബാലസുബ്രഹ്മണ്യത്തിനെ കുറിച്ച് പറയുമ്പോൾ കൈവച്ച മേഖലയിലെല്ലാം വിജയം രുചിച്ച താരകമാണ് അദ്ദേഹം. അതിൽ എടുത്തു പറയേണ്ടത് ആ വലിയ ശരീരത്തിലെ അഭിനേതാവിനെ കുറിച്ചാണ്. രജനീകാന്ത് എന്ന തമിഴകത്തെ സൂപ്പർ താരത്തിന് വിജയവഴിയിൽ വലിയൊരു താങ്ങായിരുന്നു SPBയുടെ ശബ്ദം. സൂപ്പർ സ്റ്റാറിന്റെ സിനിമകളിൽ തന്റെ ഇൻട്രൊഡക്ഷനുകളിലെല്ലാം ബാലസുബ്രഹ്മണ്യത്തിന്റെ ശബ്ദത്തിലൊരുങ്ങുന്ന ആ തട്ടുപൊളിപ്പൻ ഗാനങ്ങൾ അനിവാര്യതയായിരുന്നു. അത് ഇന്നും അങ്ങനെയൊക്കെ തന്നെയാണ്. 90-കളിൽ തമിഴ് സിനിമാ രംഗം കണ്ട ഏറ്റവും വലിയ ഹിറ്റ് ചിത്രം, 150 ദിവസം എ ക്ലാസ് തിയേറ്ററുകളെ ജനസാഗരമാക്കിയ കിഴക്കുവാസൽ. കാർത്തിക് എന്ന താരത്തിന്റെ യഥാർത്ഥ തേരോട്ടം അവിടെ നിന്നുമായിരുന്നു. 1990 പുറത്തിറങ്ങിയ ചിത്രം ആ വർഷത്തെ ഏതാണ്ട് എല്ലാ വിഭാഗങ്ങളിലെയും അവാർഡുകൾ വാരിക്കൂട്ടി. SPBക്കുമുണ്ട് ആ വിജയത്തിൽ വലിയൊരു പങ്ക്. വീണ്ടും സിനിമയിലേക്ക് പോയാൽ, പ്രത്യക്ഷത്തിൽ ഒരു അഭിനേതാവിന്റെ ശരീരഭാഷയൊന്നും ഇല്ലായിരുന്നു ബാലസുബ്രഹ്മണ്യത്തിന്. എങ്കിലും തന്നെ ഏൽപ്പിച്ച എല്ലാ റോളുകളും വളരെ ഭംഗിയാക്കി പ്രേക്ഷകന് മുൻപിൽ അവതരിപ്പിക്കാൻ SP വളരെ ശ്രദ്ധിച്ചിരുന്നു. അതിലദ്ദേഹം വിജയിക്കുകയും ചെയ്തു. 90-കൾ മുതൽ തമിഴ് ചിത്രങ്ങളിൽ ഫാസ്റ്റ് നമ്പറുകൾ ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത ഒന്നായിരുന്നു. ഒരു ചിത്രത്തിൽ ഒന്നിലധികം ഫാസ്റ്റ് നമ്പറുകൾ പതിവ്. അതിൽ ഒരെണ്ണമെങ്കിലും, ചിലപ്പോൾ എല്ലാം, ബാലസുബ്രഹ്മണ്യത്തിന്റെ ശബ്ദത്തിലായിരുന്നു എന്നത് ആ ശബ്ദം തമിഴ് ജനതയ്ക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്നതിന്റെ തെളിവായിരുന്നു. ഹിറ്റ് പാട്ടുകൾ കൊണ്ട് വിപ്ലവം സൃഷ്ടിച്ച ചിത്രം ചിന്നത്തമ്പി. ചിത്രം ഇറങ്ങും മുൻപ് ഗാനങ്ങളാൽ ശ്രദ്ധിക്കപ്പെടുകയും ആ ഗാനങ്ങളുടെ പ്രതീക്ഷയിൽ പ്രേക്ഷകർ ഇടിച്ചു കയറിയതും ഈ ചിത്രത്തിനായിരുന്നു. ഇന്ത്യൻ ചലച്ചിത്ര സംഗീതം പരിവർത്തനത്തിന് വിധേയമായ 90-കൾ. നൂതന സാങ്കേതിക വിദ്യ സംഗീതരംഗത്ത് സ്ഥാനമുറപ്പിച്ച ആ കാലഘട്ടത്തിന്റെ സ്വത്തായി മാറിയ AR റഹ്മാൻ. റഹ്മാനും ബാലസുബ്രഹ്മണ്യവും ഒരുമിച്ചാൽ ഹിറ്റല്ലാതെ എന്താണ് സംഭവിക്കുക? അങ്ങനെ തലമുറകൾ പലതും മാറിയിട്ടും ആ ശബ്ദത്തെ മറികടക്കാനോ ഒപ്പമെത്താനോ ആർക്കുമായിട്ടില്ല. അതിന്നും അങ്ങനെയൊക്കെ തന്നെയാണ്. കാലഘട്ടത്തിന് ഒരു ഇതിഹാസം.